പാറശാലയിൽ കൊല്ലപ്പെട്ട ഷാരോണിന്റെ കുടുംബാംഗങ്ങളെ വിളിച്ചുവരുത്തി മൊഴിയെടുത്തു. നെയ്യാറ്റിൻകര ഡിവൈഎസ്പി ഓഫീസിലേക്കാണ് വിളിച്ചുവരുത്തിയത്. കൊലയ്ക്ക് പിന്നിലെ മാസ്റ്റർ ബ്രെയിൻ ഗ്രീഷ്മയുടെ അമ്മയെന്ന് ഷാരോണിന്റെ അച്ഛൻ ആരോപിച്ചു. രാവിലെ 10:30 ഷാരോണിന്റെ പിതാവും മാതാവും സഹോദരനും മൊഴി രേഖപ്പെടുത്താൻ നെയ്യാറ്റിൻകര ഡിവൈഎസ്പി ഓഫീസിൽ എത്തിയത്. മകന്റെ കൊലപാതകത്തിന് പിന്നിൽ ഗ്രീഷ്മയുടെ അമ്മയും അമ്മാവനും പങ്കുണ്ടെന്ന കഴിഞ്ഞ ദിവസത്തെ ആക്ഷേപം ഷാരോണിന്റെ പിതാവ് വീണ്ടും ആവർത്തിച്ചു. മകനെ കൊലപ്പെടുത്തിയതിൽ കൂട്ടുപ്രതികളുണ്ട്, അതന്വേഷിക്കും, കണ്ടെത്തുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ക്രൈംബ്രാഞ്ച് 100% ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്, കണ്ടെത്തും. അവളുടെ അമ്മയാണ് ഇതിൻ്റെ പ്രധാന മാസ്റ്റർ പ്ലാൻ, തലച്ചോറ്. സ്വന്തം മകളുടെ അടുത്തൊരാൾ വരുമ്പോൾ ഏതൊരമ്മയും തിരിഞ്ഞു നോക്കും. ഷാരോണിനെ കണ്ടിട്ട് പോലും തിരിഞ്ഞു നോക്കാതെ എല്ലാം പ്ലാൻ ചെയ്ത് വീട്ടിനകത്ത് വെച്ചിട്ട് പോയതാണ്. മകളെ കൊണ്ട് കുടിപ്പിച്ചു. അമ്മയാണ് ഇതിൻ്റെ പ്രധാന കാരണം. മാമനാണ് ഇത് വാങ്ങിക്കൊണ്ട് കൊടുത്തിരിക്കുന്നത്. ഞങ്ങൾക്കറിയാൻ പറ്റിയത്. ഗ്രീഷ്മ ഷാരോണിന് കഷായത്തിൽ വിഷം കലർത്തി നൽകിയ ദിവസം ഷാരോൺ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ അന്വേഷണ സംഘം ശേഖരിക്കും. ഇത് ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കാനാണ് തീരുമാനം. ഷാരോൺ ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോണും ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കും. ഗ്രീഷ്മയുടെ സ്വകാര്യ ദൃശ്യങ്ങൾ പകർത്തിയത് ഈ ഫോൺ ഉപയോഗിച്ചാണെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. ഗ്രീഷ്മയെ ലൈംഗികമായി ചൂഷണം ചെയ്തിട്ടുണ്ടോ എന്ന കാര്യവും അന്വേഷണ സംഘം പരിശോധിക്കും. ഇത് സംബന്ധിച്ച വിവരങ്ങളും അന്വേഷണ സംഘം ശേഖരിക്കുന്നുണ്ട്. ഷാരോണിന്റെ ബന്ധുക്കളുടെ മൊഴിയും മുഖവിലക്കെടുത്തായിരിക്കും അന്വേഷണം മുൻപോട്ട് കൊണ്ടുപോകുക. കൈരളി ന്യൂസ്, തിരുവനന്തപുരം.